മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും എല്ലാം തന്നെ നിറസാന്നിധ്യമാണ് സോന നായർ. മാൻസപുത്രി പോലെയുള്ള പരമ്പരകളിലൂടെയും നരയൻ പോലെയുള്ള സിനിമകളിലൂടെയും ഒക്കെ സോന നായർ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. സീരിയസ് വേഷങ്ങളോടൊപ്പം തന്നെ കോമഡിയിലും സോന നായർ കൈയടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ആരാധകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി നൽകി എത്തിയിരിക്കുകയാണ് സോന നായർ. വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം ഈ ചോദ്യങ്ങളൊക്കെ മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ കുടുംബത്തെക്കുറിച്ചും ഭർത്താവിനെ കുറിച്ചുമെല്ലാം സോന നായർ സംസാരിക്കുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ നോക്കാം. ഭർത്താവ് ഉദയനമ്പാടി സിനിമാറ്റോഗ്രാഫറാണ്. എനിക്ക് മുമ്പേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും ഒക്കെ എത്തിയത്. 27 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. ഞങ്ങൾക്ക് പക്ഷേ മക്കളില്ല. അച്ഛൻ സുധാകറും അമ്മ വസുന്ധരാദേവിയും കലാജീവിതത്തിന് എല്ലാ പിന്തുണയും തന്നിരുന്നു. അച്ഛനാണ് ലൊക്കേഷനിൽ കൂട്ടുവന്നിരുന്നതൊക്കെ. അനിയൻ ദീപുവിന് ബിസിനസ്സാണ് എന്നും സോന നായർ പറയുന്നു. സിനിമയിലും സീരിയലിലും ഒക്കെ ഒരുപോലെ സാന്നിധ്യം അറിയിച്ച നടിയാണ് സോന നായർ. ഇത് രണ്ടിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. സിനിമയിലും സീരിയലിലും തിരക്കിട്ട് ഓടി നടന്ന കാലമുണ്ടായിരുന്നു. അന്ന് സീരിയൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല എന്നാണ് സോന നായർ പറയുന്നത്. അഭിനയത്തിന്റെ തുടക്കത്തിലുള്ള പ്രകാരം ലൈറ്റും ലൊക്കേഷനും കഥാപാത്രവും ഒക്കെ മാനേജ് ചെയ്യാൻ പഠിക്കാൻ പറ്റിയ ഇടമാണ് സീരിയൽ. മെഗാ സീരിയലുകളിൽ വർഷങ്ങളോളം അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ വിരസത തോന്നാം. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. മികച്ച സംവിധായകർക്കൊപ്പവും സൂപ്പർ താരങ്ങൾക്കൊപ്പവും മാസത്തിൽ 4-5 വേഷങ്ങൾ ചെയ്യാമെന്നാണ് താരം പറയുന്നത്. താൻ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടവയെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. നെയ്ത്തുകാരൻ എന്ന ചിത്രത്തിലെ ഗീത എന്ന കഥാപാത്രമാണിത്. സംവിധായകൻ പ്രിയനന്ദനും മുരളി സാറും ഞാനും ഒക്കെ അത്ര സ്ട്രെയിൻ ചെയ്ത് എടുത്ത സിനിമയായിരുന്നു അത്. ആദ്യ ടേക്കിൽ തന്നെ എല്ലാം ഓക്കെ വന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ മനസ്സിൽ കണ്ട ഷോട്ട് കിട്ടുന്നത് വരെ പ്രിയനന്ദൻ റീടേക്ക് എടുക്കുമായിരുന്നു. പെർഫെക്റ്റ് ആകാതെ കട്ട് പറയാറില്ല. അതിന് ഫലവുമുണ്ടായി. മുരളി സാറിന് ദേശീയ അവാർഡും എനിക്കും പ്രിയനന്ദനും സംസ്ഥാന അവാർഡും ആ സിനിമയ്ക്ക് കിട്ടിയെന്നാണ് സോന നായർ പറയുന്നത്. നരൻ എന്ന ചിത്രത്തിലെ കുന്നുമേൽ ശാന്തിയെയും മറക്കാൻ കഴിയില്ല. അത്ര ഉജ്ജ്വലമായ കഥാപാത്രമായിട്ടും കുന്നുമേൽ ശാന്തിയാകാൻ ആദ്യം മടിയായിരുന്നു. പക്ഷേ സംവിധായകൻ ജോഷി സാറിന്റെ സിനിമയാണെന്ന വിശ്വാസമാണ് യെസ് പറയുവാൻ കാരണം. പിന്നെ ലാലേട്ടനൊപ്പമാണ് മിക്ക സീനുകളും. ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ കുന്നുമ്പിൽ ശാന്തി ഉണ്ടെന്നും താരം പറയുന്നു. സോന നായരുടെ അഭിനയം പോലെ തന്നെ ശബ്ദവും വ്യത്യസ്തമാണ്. അതേക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. പ്രത്യേകതയുള്ള ശബ്ദമാണെന്ന് മിക്കവരും പറയുമ്പോഴും ഈ ശബ്ദത്തിലൂടെ എന്നെ തിരിച്ചറിയുമ്പോഴും വലിയ സന്തോഷമാണെന്നാണ് താരം പറയുന്നത്. പോസിറ്റീവ് എനർജിയുടെ രഹസ്യം എനിക്ക് ചുറ്റും ഒട്ടും നെഗറ്റിവിറ്റി ഇല്ല എന്നതാണ്. അതായത് നെഗറ്റീവ് കാര്യങ്ങളെ അടുപ്പിക്കാറില്ല. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അതിൽ നിന്നൊക്കെ മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചു വിടാറുണ്ട്. പുസ്തകം പാട്ട് എല്ലാം എനിക്ക് സന്തോഷം തരുന്ന മരുന്നുകളാണെന്നും സോന നായർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.